ഹായ്, ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ല കുരുമുളകൊക്കെ ഇട്ട് വരട്ടിയ നല്ല ഒരു ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒരു പെപ്പർ ചിക്കൻ. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. നമ്മുടെ പെപ്പർ ചിക്കൻ തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടി ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. അത് നല്ല വൃത്തിയായി കഴുകിയെടുത്ത് ചിക്കനാണ്, എല്ലോടുകൂടിയുള്ള ചിക്കനാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്: ഒരു സവാള നല്ല നീളത്തിൽ ചെറുതായി കട്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു 10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, നീളത്തിൽ കട്ട് ചെയ്ത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പെപ്പർ ചിക്കൻ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വരുമ്പോഴേ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ തന്നെ നടുകെ കീറി വെച്ചിരുന്ന നമ്മുടെ പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടി ഇതിലേക്ക് ആദ്യമേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലൊരു ക്രിസ്പി ആകുന്ന വരെ നമുക്ക് ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ സവാള ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഈ ഒരു എണ്ണയിൽ കിടന്ന് ഇത് നല്ലതായിട്ടൊന്ന് ക്രിസ്പി ആകണം, ഒരുമാതിരി ഒരു ഫ്രൈ പോലെ ആകണം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മുടെ സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല ഫ്രൈ കണക്ക് ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് സവാളയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെയും കൂടെ ഒരു ബ്രൗൺ കളർ ആകുന്ന വരെ നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു സവാള നന്നായി വഴന്ന് കിട്ടുന്നതിന് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതിൽ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ സവാളയൊക്കെ വഴന്ന് വന്നപ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് മഞ്ഞളിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞളിൻ്റെ പൗഡറാണ് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ മഞ്ഞളിൻ്റെ ഒരു പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറി കിട്ടണം, അതുവരെ വഴറ്റിയെടുത്തപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച്, അതായത് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതും കൂടെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട കുറച്ച് ഗരം മസാലയാണ്. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയാണ് ഈ ഒരു ചിക്കനിലേക്ക്, ഈ ഒരു മസാല ഒരു സവാളയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതെല്ലാം നന്നായി വഴന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ എടുത്തു വെച്ചിരുന്ന നമ്മുടെ ചിക്കനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ എടുക്കാം. അതുപോലെ തന്നെ അത് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ നല്ല ചെറുതായി കട്ട് ചെയ്തൊക്കെ എടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള ചിക്കനാണ്, അതായത് വലിപ്പത്തിൽ കട്ട് ചെയ്തേക്കുന്ന ചിക്കനാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മസാലയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടി അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സവാളയിൽ കുറച്ച് ഉപ്പ് മാത്രമേ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ഇതിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് നമുക്ക് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ചിക്കനെ മൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇടയ്ക്ക് അതിനെ ഒന്ന് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് മൂടി വെക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്ന കുരുമുളക് പൊടിയും അതുപോലെ തന്നെ പെരിഞ്ജീരക പൊടിയുമാണ്. അപ്പോൾ അത് പെരിഞ്ജീരകം ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകവും അതുപോലെ തന്നെ കുരുമുളക് കുറച്ച് കൂടുതൽ എടുക്കണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾ കുരുമുളക് പൊടി എടുക്കണം. കുരുമുളകും പെരിഞ്ജീരകവും കൂടെ നന്നായി ചതച്ചതാണ് ഞാൻ കുറച്ച് മുമ്പേ നമ്മൾ ചേർത്ത് കൊടുത്തത്. അപ്പം അതും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഇതിനെ തുറന്ന് വെച്ചിട്ട് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതിനെ കുക്ക് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ നന്നായി വെള്ളമെല്ലാം വറ്റി നന്നായിട്ടൊന്ന് വഴന്ന് വരും നമ്മുടെ ചിക്കൻ. അപ്പം എരിവ് കുറവാണെങ്കിൽ കുരുമുളക് പൊടി നമ്മൾ നേരത്തെ ചേർത്തു. അതിന് എരിവ് കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് പറ്റി നല്ല വഴന്ന് വരണം. അതുകൊണ്ട് ഇപ്പം നല്ല വെള്ളമൊക്കെ പറ്റി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ചിക്കൻ. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വിനാഗിരി അല്ല ആഡ് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ സവാളയൊക്കെ വഴറ്റുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ കൂടെ ഒരു തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ അതിലേക്ക് തക്കാളി ഇടാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഫ്ലെയിം എല്ലാം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് വിനാഗിരിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കനിലെ വെള്ളമൊക്കെ നന്നായി പറ്റി നല്ല വഴന്ന് വന്നിട്ടുണ്ട് നമ്മുടെ ചിക്കൻ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫ്ലെയിം എല്ലാം ഓഫ് ചെയ്തു. 1 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വിനാഗിരിയുടെ ഇത് നോക്കി പുളിയൊന്നും ഇല്ല എങ്കിൽ കുറച്ചുകൂടി വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ വിനാഗിരി ഉപ്പും എല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പെപ്പർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്നതാണ്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു.